ഈശ്വരപ്രേമുള്ളവരെ, പ്രഭാഷകന്റെ പുസ്തകം 36-ാം അധ്യായം 23-ാമത്തെ പാരഗ്രാഫിന്റെ തുടക്കത്തിൽ എഴുതിയ ഒരു ഹെഡിംഗ് ഉണ്ട്, ശ്രേഷ്ഠമായത് തെരഞ്ഞെടുക്കുക. ജീവിതത്തിൽ എപ്പോഴും നമ്മൾ മനസ്സിൽ കുറിച്ചിടേണ്ട ഒരു വാക്കാണത്, എന്താണ് ശ്രേഷ്ഠമായത് എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു ഒരു ഒരു വിലയിരുത്തൽ ഉണ്ടാകേണ്ടതുണ്ട്. നമ്മൾ എല്ലാവരും മനുഷ്യരാണ് അല്ലെ. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, നമുക്ക് ലഭിക്കാതെ പോയ, നമുക്ക് ലഭിക്കാത്ത, നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ലാത്ത ഒരു സംഗതിയുടെ കുറവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അത് മറ്റെന്തെങ്കിലും തലത്തിലാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും, ഇനി വികാരങ്ങളുടെ തലത്തിലാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും, സ്നേഹത്തിന്റെ തലത്തിലാണെങ്കിൽ അതുണ്ടാവും. നമുക്ക് ഇപ്പൊ ഒരപ്പച്ചന്റെ സ്നേഹം, അപ്പന്റെ സ്നേഹം അനുഭവിക്കാത്ത ഒരു കുഞ്ഞിന് അപ്പന്റെ സ്നേഹം എന്താണെന്ന് അറിയണമെന്നില്ല. അപ്പൊ അവരെന്താണ് ഒരു പക്ഷെ വിവാഹ ശേഷം ജീവിത പങ്കാളിൽ നിന്ന് ഒരു അപ്പന്റെ സ്നേഹം കൂടെ ആഗ്രഹിച്ചെന്നിരിക്കും, ഇനി ഒരു അമ്മയുടെ സ്നേഹം കൂടെ കിട്ടാത്തവർ അമ്മയുടെ സ്നേഹം ആഗ്രഹിച്ചെന്നിരിക്കും, ചിലപ്പോൾ ചിലര് കൂടപ്പിറപ്പുകളെ പോലെ നമ്മൾ പലരെയും സ്നേഹിച്ചെന്നിരിക്കും. സോ നമ്മുടെ ഉള്ളിൽ നമുക്ക് കിട്ടേണ്ടത് ചിലത് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല, നമുക്ക് അതെന്താണ് അത്ര സ്നേഹം നമുക്ക് അറിയില്ല. അപ്പൊ നമ്മൾ ചിലപ്പം അത്തരം സ്നേഹം മറ്റു ചിലരിൽ നിന്ന് ആഗ്രഹിച്ചെന്നിരിക്കും. ആ ഒരു അവസ്ഥ കാണുന്നവനാണ് കർത്താവ്. ഇപ്പൊ എനിക്ക് വളരെ ചെറുപ്പത്തിൽ 3 സഹോദരങ്ങൾ ഉണ്ടായിരുന്നു, മുതിർന്ന 3 ചേട്ടന്മാരുണ്ടായിരുന്നു. അപ്പൊ എപ്പോഴും അത്തരം പ്രായമുള്ള എല്ലാവരും കാണുമ്പോൾ എനിക്ക് അവരോട് തോന്നുന്ന ഒരു സ്നേഹം തന്നെയാണ് തോന്നിയിരുന്നത്. പക്ഷെ എനിക്ക് പിന്നീട് കുറെ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, അങ്ങനെയല്ല എല്ലാവർക്കും, എല്ലാവരും നമ്മുടെ സഹോദരങ്ങളൊന്നും അല്ല എന്ന് പിന്നീട് മനസ്സിലായി. എങ്കിലും ആ ഒരു രീതിയിലാണ് എന്റെ കാഴ്ചപ്പാടുകൾ പോയത്, ആ പ്രായമുള്ള എല്ലാവരും എന്റെ ചേട്ടന്മാരാണ്. പക്ഷെ അങ്ങനെയല്ല, നമുക്കറിയാം സമൂഹം അങ്ങനെയല്ല, നമ്മൾ എല്ലാവരും സഹോദരി സഹോദരന്മാരെ പോലെ ഒന്നും അല്ല ബിഹേവ് ചെയ്യുന്നത് അല്ലെ. അപ്പം നമ്മുടെ മനസ്സിന്റെ അന്തർധാരയിൽ കിടക്കുന്ന അവസ്ഥകളെ പോലും നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മൾ ഇരുന്ന് നമ്മളെ കുറിച്ച് തന്നെ ചിന്തിക്കണം, എനിക്ക് എന്ത് സ്നേഹാനുഭവത്തിന്റെ കുറവാണ് ഉണ്ടായത്. എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു സുരക്ഷിതത്വത്തിന്റെ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു ഇൻസെക്യൂരിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ മിക്കപ്പോഴും നമ്മൾ എന്താണ് തിരയുന്നത്, മറ്റൊരാളിലെ സെക്യൂരിറ്റി, സെക്യൂർ ആയിട്ടുള്ള ഒരു സുരക്ഷിതത്വം അനുഭവിക്കാൻ കഴിയുന്ന എല്ലാ ഇടങ്ങളും നമ്മൾ ഇഷ്ടപ്പെടാൻ തുടങ്ങും. അതിപ്പോൾ നമ്മൾ ആര് അങ്ങനെ സ്നേഹം തന്നാലും നമ്മൾ അവരെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് കരുതാൻ ശ്രമിക്കും. അതൊരു മനസ്സിന്റെ അവസ്ഥയാണ്. പക്ഷെ ഇതിനകത്ത് പതിയിരിക്കുന്ന തെറ്റുണ്ട്, പാപമുണ്ട്. നമുക്ക് പെട്ടെന്ന് അറ്റാച്ച്മെന്റ് വരുവാണ്, നമുക്ക് കുറെ, നമുക്ക് ആരും ഇല്ല, നമുക്ക് ബന്ധങ്ങളില്ല, നമ്മൾ സ്നേഹിക്കാൻ അധികാരം, നമ്മുടെ ഫാമിലി സപ്പോർട്ടീവ് അല്ല. അപ്പൊ പെട്ടെന്ന് ആരെങ്കിലും ഒരാളെ നമ്മളോട് സ്നേഹത്തോട് സംസാരിക്കും, നമുക്ക് അവരോട് സ്നേഹം തോന്നുകയാണ്, ഇഷ്ടം തോന്നുകയാണ്. ഇതിന് പല തലങ്ങളിൽ ഇത് സംഭവിക്കുന്നുണ്ട്. ഇത് പ്രണയം എന്ന് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട് അല്ലെ. നമുക്കൊരു വളരെ മെച്യൂർഡ് അല്ലാത്ത പ്രായത്തിൽ തന്നെ എന്തൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന നമ്മുടെ തലച്ചോറിന്റെ ഒരു പ്രവർത്തനമാണ്, അതൊരു കെമിക്കൽ റിയാക്ഷൻ ഒക്കെ പോലെ. നമ്മുടെ ചിന്താഗതികളിലുള്ള എന്തോ ഒരു കുറവ്, നമുക്ക് വേറെ ആരോഗ്യം അങ്ങനെ സ്നേഹത്തോടെ പെരുമാറിയപ്പോൾ നമുക്ക് തോന്നുന്നതാണ് അത് ശരിക്കും പ്രണയമാണോ. പ്രണയം അത് തന്നെ മോശമല്ല, ദൈവം സൃഷ്ടിച്ചിട്ടുള്ള ഒരു വികാരം തന്നെയാണ്. പക്ഷെ പലപ്പോഴും ഇത്തരം ഇമോഷൻസിനെ നമ്മൾ യഥാർത്ഥത്തിലുള്ള പ്രണയമാണെന്നൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് തെറ്റായ ബന്ധത്തിൽ വീണു പോകാൻ ഇടയാകുന്നു. ഇനി പ്രണയം എപ്പോഴെങ്കിലും ഒരാൾ തീരുവോ? ഇല്ല. പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും സ്നേഹിക്കപ്പെടാനുള്ള ആഗ്രഹം രണ്ട് രീതിയിൽ രണ്ടുപേരിലുണ്ട്. വിവാഹശേഷവും നിങ്ങൾക്ക് പല കാര്യങ്ങളും കംപ്ലീറ്റ് ആവുന്നില്ല. നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് വിവാഹത്തിൽ ചേർന്ന് വിവാഹിതരായത്. പക്ഷെ അതിനുശേഷവും നിങ്ങളുടെ പല കാര്യങ്ങളും ഓക്കെ ആവുന്നില്ല. അപ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു അന്വേഷണം കിടക്കുവാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഒരു ആരെയോ നമുക്കൊരു ഇമാജിൻ ഉണ്ട്, നമ്മൾ ഇങ്ങനെ സ്നേഹിക്കുന്ന, നമ്മളെ ഇങ്ങനെ കെയർ ചെയ്യുന്ന, നമുക്ക് ഇത്തരം സംരക്ഷണം തരുന്ന ഒരു ഐഡിയൽ ഒരു മുഖം ഒരു നമ്മുടെ മനസ്സിലുണ്ട്. അതുമായിട്ട് ചേർച്ചയുള്ള ആരെങ്കിലൊക്കെ കാണുമ്പോൾ നമ്മൾ അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് അവരോട് അസാധാരണമായ നമ്മൾ അറ്റാച്ച്മെന്റും സ്നേഹിക്കാനൊക്കെ നമ്മൾ തുടങ്ങാണ്. നമ്മൾ ഈ ബന്ധത്തിനെ ഇതിൽ തന്നെ പ്രണയത്മെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ചിലപ്പോൾ വെറുതെ ടെമ്പററി ആയിട്ട് ഇമോഷൻസ് ആയിരിക്കാം, നമ്മുടെ മനഃശാസ്ത്രത്തിന്റെ ഒരു മനസ്സിന്റെ ഒരു അവസ്ഥയാണിത്, ഒരു സൈക്കോളജിക്കൽ ഒരു ഒരു അവസ്ഥയാണിത്. പക്ഷെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. നമ്മൾ വിചാരിക്കുന്നു അതെന്റെ സോൾമേറ്റ് ആണ്, അതുകൊണ്ടാണ് എനിക്ക് ആ വ്യക്തിയോട് ഇഷ്ടം തോന്നുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ പൂർവ്വജന്മ ബന്ധമുണ്ട്, അതുകൊണ്ടാണ്. അങ്ങനെയല്ല, നമ്മുടെ ഉള്ളിൽ നഷ്ടപ്പെട്ടാലും നമുക്ക് കിട്ടാത്ത ഒരു അവസ്ഥയുടെ ഒരു ഇതാണത്. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് പ്രായം ഒക്കെ ആകുന്നതിന് മുൻപേ പ്രണയത്തിൽ പ്രണയത്തിൽ വീഴുന്നു. നമ്മൾ പ്രണയം അത് തെറ്റല്ല കേട്ടോ, പക്ഷെ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നു. ജീവിതത്തിൽ ഒന്നും എവിടെയും എത്താതെ നമ്മൾ പരസ്പരം വിവാഹത്തിലേക്ക് നടക്കുന്നു. അതിനുശേഷം അതിൽ കുഞ്ഞുങ്ങൾ ജനിക്കുന്നു. മെച്യൂരിറ്റി ആവാതെ റെസ്പോൺസിബിലിറ്റി ഒക്കെ വരും, ഇതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണം അറിയുന്നില്ല. പിന്നീട് വിവാഹ ബന്ധങ്ങൾ തകരുന്നു, പിന്നീട് വീണ്ടും തെറ്റായ ബന്ധങ്ങളിലേക്ക് പോകുന്നവരുണ്ട്. അതായത് നമ്മുടെ മനസ്സിന്റെ, നമ്മളെ തന്നെ നമ്മൾ ഏറ്റവും നന്നായി മനസ്സിലാക്കും. എനിക്കറിയാം എന്താണ് എൻ്റെ കുഴപ്പമെന്ന്. എനിക്ക് അറ്റാച്ച്മെന്റ് ഇഷ്യൂസ് ഉള്ള ഒരാളാണ്. കാരണം എല്ലാ സ്നേഹം പലപ്പോഴും ഇത് ആത്മീയ തലത്തിലും ഈ പ്രശ്നം ഉണ്ടാവാറുണ്ട്. നമ്മളിൽ ദൈവസ്നേഹം നിറയുമ്പോൾ നമ്മൾ ആ സ്നേഹവുമായിട്ട് ലോകത്തിൽ എല്ലാവരോടും ഇടപഴകുന്നു. പക്ഷെ ലോകമനുഷ്യരാണ്. അപ്പൊ അവർക്ക് നമ്മുടെ ഈ ദൈവത്തിന്റെ സ്നേഹമാണെന്നൊന്നും അവർക്ക് മനസ്സിലാവില്ല. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ എന്നോട് കെയർ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് എന്നെ സ്നേഹിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവണമെന്നില്ല. നമ്മുടെ വികാരങ്ങളുടെ തലത്തിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധയുള്ളവരായിരിക്കണം. നമ്മുടെ മനസ്സിന്റെ അവസ്ഥകൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് തെറ്റേതാ ശരിയേതാന്ന് മനസ്സിലാക്കണം. ഇനി ഏകാന്തമായിട്ട് ജീവിക്കുന്ന
ഏകാന്ത ജീവിതമുള്ള, ഏകാന്ത എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതപങ്കാളി ഇല്ലാത്തതല്ല, നമ്മൾ വിവാഹം കഴിക്കാത്തതല്ല, മറിച്ച് നമ്മൾ ഒറ്റയ്ക്കാണ് എന്നൊരു തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടാവുക. ഇതെല്ലാം മനസ്സിന്റെ പല അസ്വസ്ഥതകളാണ്. ഇതെല്ലാം നമ്മൾ ഒരു ഇമാജിനേഷനിലേക്ക് കൊണ്ടുവന്നിട്ട് പലരോടും നമുക്ക് ഇഷ്ടവും സ്നേഹവും ഒക്കെ തോന്നി അതൊക്കെ തെറ്റായ ബന്ധങ്ങളിലേക്ക് പോയിട്ട് നമ്മുടെ ജീവിതം നശിപ്പിച്ച് കളയരുത്. നിങ്ങൾ ഓരോരുത്തർക്കും ജീവിച്ച് തീർക്കേണ്ട ഒരു ജീവിതത്തിന് മനോഹരമായ ഒരു ദൈവിക പദ്ധതി ദൈവത്തിനുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് പ്രഭാഷണ പുസ്തകം 36 അധ്യായത്തിൽ 23 ആ ഒരു ഖണ്ഡിക തുടങ്ങുന്നതിന്റെ ആ മുകളിൽ എഴുതിയ വരിയുണ്ട്, നിങ്ങളുടെ ഹൃദയത്തിൽ കുറിച്ചിടണം. ശ്രേഷ്ഠമായത് തിരഞ്ഞെടുക്കണം. നമ്മുടെ ചില ഇമോഷൻസിനെ ചിലപ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ നമ്മൾ അങ്ങോട്ട് ഓടുന്നു, ആ വ്യക്തിയിൽ നിന്ന് സ്നേഹം കിട്ടും, നമ്മൾ ഇങ്ങോട്ട് ഓടുന്നു, ഇവർ നമ്മൾ കയറി ചെയ്തു, അതിന് മൊത്തം ഇനി അവർക്ക് വേണ്ടി ജീവിക്കും, അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. പിന്നെ കുറച്ചൊരു സ്നേഹം കിട്ടി, ഒരു പരിഗണന കിട്ടി, ചിലപ്പോൾ ഒരാൾ നമ്മളെ ശ്രദ്ധിച്ചു നോക്കി, ഇതൊക്കെ നിങ്ങളെ കുറ്റം പറയില്ല, ഇതൊക്കെ നമ്മുടെ മനസ്സിന്റെ അവസ്ഥയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഇത് ദിവ്യമായ പ്രണയമോ അല്ലെങ്കിൽ പരിശുദ്ധമായ സ്നേഹമോ ഒന്നും ആയിരിക്കണമെന്നില്ല. നമ്മൾ തന്നെയും ഞാൻ തന്നെയും കൺഫ്യൂസ്ഡ് ആയി പോകാറുണ്ട്, ഇത് എന്തുകൊണ്ടാണ് ഇവരോട് സ്നേഹം തോന്നുന്നത് എനിക്ക് മനസ്സിലാവില്ല. ചിലപ്പോൾ ചില വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി അവരെ ഓർമ്മിപ്പിക്കുന്നതായിരിക്കും. പക്ഷെ എനിക്ക് തോന്നും എന്താ ഒരു കണക്ഷൻ ഉണ്ടല്ലോ ഇവരുമായിട്ട്, പിന്നെ എനിക്കൊരു വ്യക്തിബന്ധത്തിലേക്ക് അത് വളരും, അപ്പോഴൊക്കെ ദൈവം എന്നെ തിരുത്തും. ഇത് അങ്ങനെയല്ല, ഞാൻ ആത്മീയ കാര്യം നിന്നെ പഠിപ്പിക്കുവാണ്, എന്ന് വ്യക്തിബന്ധമല്ല ഇത്. അതായത് ഞാൻ പൊതുസ്നേഹമാണ് ഒരു ഒരു സുവിശേഷം പറയുന്ന ഒരാൾക്ക് പൊതുസ്നേഹമാണ് വേണ്ടത്. പക്ഷെ നമ്മളൊക്കെ മനുഷ്യരാണ്. എന്താണ് പ്രണയം? ഒരാളെ സ്പെഷ്യലായിട്ട് നമുക്ക് സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കും. ഒരു വ്യക്തി നമ്മളെ സ്പെഷ്യലായിട്ട് സ്നേഹിക്കണം, അത് നമ്മുടെ ഒരു ദാഹമാണ് മനസ്സിന്റെ. പക്ഷെ അത് നമ്മളെ പലപ്പോഴും വഴിതെറ്റിക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും പറയും ദൈവസ്നേഹം മതി, ദൈവത്തിന്റെ സ്നേഹമാണ് ഇതിനെ പകരം വെക്കേണ്ടതെന്ന് നമ്മൾ പറയും. പക്ഷെ എവിടെയെങ്കിലും വെച്ച് ഈ ദൈവസ്നേഹം പോരാ, എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യണം, ഒരു ടച്ച് ആയിക്കോട്ടെ, ഒരു നോട്ടായിട്ടോടെ, ഒരു ഒരു ഇടപെടലായിക്കോട്ടെ, പ്രസൻസ് ഒക്കെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യണം. ഈ ദൈവസ്നേഹ അനുഭവത്തിലൂടെ കടന്നു പോയിട്ടുള്ളവരല്ലേ എല്ലാ വിശുദ്ധരും. എന്നിട്ടും അവർ ജടിക മേഖലകളിൽ ഒരുപാട് ടെംപ്റ്റേഷൻസ് ഫീൽ ചെയ്തിട്ടുണ്ട് ഉണ്ടല്ലോ. അപ്പൊ ഇത് ഉണ്ടാവില്ല എന്നല്ല ഞാൻ പറയുന്നത്, ഇതുണ്ടാകും. ഞാൻ ഒരു ഒരാളോട് സംസാരിച്ചു, അപ്പൊ ആത്മജ്ഞാനം ബോധജ്ഞാനം എല്ലാ ആത്മീയ അവസ്ഥയിലൂടെ കടന്നു പോയാലും ഈ സ്നേഹിക്കപ്പെടാനുള്ള ദാഹം എപ്പോഴും അവിടെ കിടക്കുവാണ്. അത് മനുഷ്യരിലുണ്ടാകും, പക്ഷെ നമ്മൾ ജാഗ്രത ഉള്ളവരായിരിക്കണം. വെറുതും തോന്നലുകളെയും ചില ഇമോഷൻസിന്റെ അവസ്ഥകളെയും നിങ്ങൾ പ്രണയമെന്ന് തെറ്റിദ്ധരിച്ച് അപ്പോഴേക്കും പ്രണയത്തിൽ വീണ് പഠനത്തിൽ പുറകിലോട്ട് പോയി, ജീവിതം ജീവിക്കാതെ പെട്ടെന്ന് വിവാഹത്തിലേക്ക് പോയി, പിന്നെ മക്കളിലേക്ക് പോയി, അങ്ങനെ ജീവിതത്തിലൊരു അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് പിടുത്തമില്ലാതെ ജീവിതം നശിപ്പിച്ച് കളയരുത്. പ്രണയം ഉണ്ടാകാൻ പാടില്ലെന്നല്ല പറയുന്നത്, പക്ഷെ നിങ്ങൾക്കൊരു വ്യക്തത ഉണ്ടാവണം, നിങ്ങൾക്ക് ആദ്യം ഒരു ബോധ്യം ഉണ്ടാവണം. ബയോളജിക്കൽ ഫാക്ട്സ് ഉണ്ട്, ഹോർമോൺ ചേഞ്ചസ് ഉണ്ട്, അട്രാക്ഷൻസ് ഉണ്ട്. ഇതുപോലത്തെ ഇമോഷൻ തലത്തിൽ ഒരു പിതാവിന്റെ സ്നേഹം അനുഭവിക്കാത്ത ഒരു അല്ലെങ്കിൽ പിതാവിനോട് ഒത്തിരി സ്നേഹമുള്ള ഒരു പെൺകുട്ടിക്ക് പിതാവിന്റെ രീതിയിൽ സംസാരിക്കുകയോ നടക്കുകയോ ഇടപെടുകയോ ചെയ്യുന്ന ഒരാളോട് തോന്നുന്നത് പിതാവിന്റേതായിട്ടുള്ള ആ ഒരു സിമിലാരിറ്റീസ് ഉള്ളത് കൊണ്ടുള്ള ഒരു ഫീലിംഗ് ആണ്. അതല്ലാതെ അത് പ്രണയമല്ല. അപ്പൊ ഈ പ്രണയം എന്താണെന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാകണം. എനിക്ക് തോന്നുന്നത് എന്ത് തരം സ്നേഹമാണ് എന്ന് നമുക്ക് തന്നെ ഒരു ക്ലാരിറ്റി ഉണ്ടാകണം. അത് എനിക്ക് പലപ്പോഴും പലരോടും സ്നേഹം തോന്നാറുണ്ട്, പക്ഷെ അവരോട് എക്സ്പ്രസ് ചെയ്താലും അവർക്കത് മനസ്സിലാവാൻ പോകുന്നില്ല. ഞാൻ ഈശോയോട് ചോദിക്കാറുണ്ട്, അപ്പൊ ഇത് എന്തുകൊണ്ട് ഇങ്ങനെ സ്നേഹം തോന്നുന്നത്? ചിലപ്പോൾ അവർ അവരുടെ ലൈഫിലെ പ്രോബ്ലംസ് ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നാണ് ഞാൻ ഫേസ് ചെയ്ത് തന്നെയാണോ അവർ ഫേസ് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ തന്നെയാണല്ലോ കർത്താവ് അവര്. അപ്പൊ എനിക്ക് തോന്നുന്നത് ആത്മാവിനുള്ള ഒരു ബന്ധമാണ്, അതല്ലാതെ ഒരു തെറ്റായ ബന്ധമോ ഒരു ജടിക ബന്ധമോ അല്ല. അപ്പൊ നമുക്ക് ഒരാളോട് തോന്നുന്ന സ്നേഹം എന്താണെന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നമ്മളിങ്ങനെ സ്ട്രഗിൾ ചെയ്യുക, എന്ത് ബന്ധമാണ് നമുക്ക് തോന്നുന്നത്, എന്താണ് നമുക്ക് ശരിക്കും പ്രണയമല്ലാത്തതിന് നിങ്ങൾ പ്രണയമെന്ന് വിളിക്കുന്നുണ്ട് പലരും. ഇനി വിവാഹശേഷം ഉണ്ടാകുന്ന നമുക്ക് നഷ്ടമാകുന്ന ചില കാര്യങ്ങൾ, കിട്ടാതെ പോകുന്ന ചില കാര്യങ്ങൾ, അതിനെ നമ്മൾ എവിടെയെങ്കിലൊക്കെ തെരഞ്ഞ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അന്വേഷിച്ചുകൊണ്ട് നടക്കരുത്. നമുക്ക് ചെയ്യാൻ വേറെ കുറെ കാര്യങ്ങളുണ്ട്, അതിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടണം. ആത്മീയ ശക്തി സ്വീകരിക്കണം, അതൊരു തലമാണെങ്കിൽ തന്നെയും എല്ലാവരും ഒരുപക്ഷെ അങ്ങനെയൊന്നും ചിന്തിക്കുന്നവരാണോന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി വേണം, ഇത്തരം ഇമോഷൻസിന്റെ കുറവ് എനിക്കുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് ചെറുപ്പേ വെറുതെ ഉള്ളൊരു ടെമ്പററി ഇമോഷൻ ആയിരിക്കാം. ഇതൊക്കെ ഒരു ബന്ധത്തിലേക്ക് പോകാനും ആ ബന്ധത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കാനൊക്കെ നിൽക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരുപാട് ചിന്തിക്കണം. അപ്പൊ നമുക്ക് തെറ്റുപറ്റാൻ സാധ്യതയുള്ള എല്ലാം നമുക്ക് നമ്മളെ കുറിച്ച് തന്നെയാണ് എനിക്കറിയാം. എന്താണ് എന്റെ പോരായ്മ എന്ന് എനിക്കറിയാം. ഈശോയെ നമ്മളെ പഠിപ്പിച്ചു തരുന്ന അതാണ്, നിനക്ക് ഇങ്ങനത്തെ അവസ്ഥകളിലൂടെ നീ കടന്നു വന്നതുകൊണ്ട് നിനക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്, അപ്പൊ നീ ഈ മേഖലകളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. അത് തന്നെയാണ്, നമ്മളെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കണം, തീർച്ചയായിട്ടും വിട്ടുകൊടുക്കണം. പക്ഷെ നമ്മുടെ ചിന്തിച്ച് മനസ്സ്, നമുക്ക് ദൈവത്തിന്റെ ഇടപെടലുണ്ട്, ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നുണ്ട്, ദൈവം നമ്മളെ പലതും പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ കുറച്ച്, നമുക്ക് ദൈവം ബുദ്ധിയും കഴിവും തന്നിട്ടുണ്ട്, നമ്മൾ ഓരോ കാര്യത്തിനെയും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇതിപ്പോ എന്റെ ജീവിത പങ്കാളിൽ നിന്നും കുറച്ച് സ്നേഹക്കുറവുള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നതല്ലേ, അതൊരു ടെമ്പററി ഇമോഷൻ അല്ലേ, ഇതൊക്കെ പുറകെ ഞാൻ പോയി കഴിഞ്ഞാൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കും, ഇത് എവിടെ എത്താൻ പോകുന്നില്ല, ഇതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ,
വളരെ ഭയങ്കര അപകടകരമായ രീതിയിലൊക്കെ മറ്റു റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. ഒന്നും കാണുന്നില്ല, മക്കളെയും കാണുന്നില്ല, കുടുംബാംഗങ്ങളെയും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. ഒരു പാപത്തിന്റെ ഒരു അവസ്ഥയുടെ ഒരു പ്രശ്നമാണ് അത്. പക്ഷെ ഇതൊക്കെ വെറും ഇമോഷൻസ് ആണെന്നാണ് ഞാൻ പറയുന്നത്. അതല്ലാതെ ഇതെല്ലാം നിങ്ങളെ നിങ്ങളുടെ സോൾമേറ്റിനെ കണ്ടുമുട്ടുന്നതോ അതൊന്നുമല്ല. ഇതൊക്കെ വെറുതെ നമ്മുടെ ഒരു ഓരോ നമ്മുടെ മനസ്സിന്റെയും നമ്മുടെ ബയോളജിക്കലി ഫിസിക്കലി ഫിസിക്കലി ആയാലും മെന്റലി ആയിട്ടുള്ള കുറെ ഫാക്ട്സ് ഇതിനകത്തുണ്ട്. അതിനൊക്കെ സയൻസ് പരമായി പഠിക്കണമെങ്കിൽ പഠിക്കുക, സൈക്കോളജി ഫാക്ട്സ് പഠിക്കണമെങ്കിൽ മനസ്സിലാക്കുക, എല്ലാം ആത്മീയതയിലേക്ക് തന്നെ ഇടണമെന്നില്ല. എല്ലാ തരത്തിലും എല്ലാം മനസ്സിലാക്കുക, എന്നൊരു വിശദീകരിക്കാൻ ശ്രമിക്കുക. നമ്മളെ കുറിച്ച് ഏറ്റവും നന്നായി മനസ്സിലാക്കേണ്ടത് നമ്മൾ തന്നെയാണെന്ന് ഞാൻ വീണ്ടും ഓർപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെ നിങ്ങൾക്ക് തന്നെ പരിചയപ്പെടുത്തും. ദൈവം നിങ്ങളെ ഇരുത്തി ചിന്തിപ്പിക്കും, നിങ്ങൾ എന്താണ്, നിങ്ങൾ വന്ന വഴികൾ എന്താണ്, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്, എല്ലാം ദൈവത്തോട് പറയുക. തെറ്റുപറ്റാതിരിക്കാൻ വേണ്ടി ദൈവത്തിന് ഒരു ഒരു ഗൈഡൻസ് നമുക്ക് ദൈവം തരും. ഇത് ഇത് നിനക്ക് ഇങ്ങനെ തോന്നുന്നതാണ്, എവിടെയോ വെച്ച് ദൈവം നമ്മളെ പിടിച്ചു നിർത്തും. ഇത് നിന്റെ വെറും തോന്നലാണ്, ഇത് നീ ഉദ്ദേശിക്കുന്നതുമായി ഒരു ബന്ധമല്ല, ഇത് തെറ്റായ കാര്യത്തിലേക്ക് നിന്നെ കൊണ്ടുപോയി. അതുകൊണ്ട് ഗുണമല്ല. ആ സ്വരം നമുക്ക് കേൾക്കാൻ പറ്റാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ആ സ്വരത്തിന് അവഗണിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒത്തിരി ചെറിയ മക്കള് ഇത്തരം ഇതാണെന്ന് കരുതി, പ്രണയമാണെന്ന് കരുതി വീണു പോകുന്നു. പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, ഇങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, ജീവിതം നശിച്ചു പോകുന്നു. വലിയ പഠിച്ച് വലിയ നിലയിലെത്തുന്ന ആളുകളാണ്, പക്ഷെ പലപ്പോഴും പറ്റുന്നില്ല. ഒരു ഒരുപാട് ഉപദേശമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, എനിക്കും ഇത് പറയാൻ ആഗ്രഹമില്ല. പക്ഷെ ഈ ഒരു മേഖലയിൽ ഇമോഷൻസിന്റെ തലം നമ്മളെ വളരെയധികം കൺഫ്യൂസ് ചെയ്യിപ്പിക്കുകയാണ്. ആ ഒരു അവസ്ഥ നമ്മുടെ ഒരു ഈ ഒരു പൈശാചികമായ ഒരു അവസ്ഥ ഒരു ഒരു ടെംപ്റ്റേഷന്റെ അവസ്ഥയിലുണ്ട്. നമ്മൾ കൺഫ്യൂസ്ഡ് ആവാണ്, എന്ത് സ്നേഹമാണ് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ നമുക്ക് തന്നെ ഒരു ക്ലാരിറ്റി കിട്ടുന്നത് നമ്മൾ പക്ഷെ വിചാരിക്കുവാണ് ഇത് ദൈവം, ഇത് ആത്മീയ ബന്ധമാണ്, ഇത് ദൈവം ഞങ്ങളെ കൂട്ടി യോജിപ്പിച്ചതാണ്, വിവാഹം കഴിഞ്ഞു പക്ഷെ എന്നാൽ ഇതാണ് എന്റെ സോൾ, അതെന്റെ സോൾമേറ്റ് ആയിരുന്നില്ല, ഇപ്പൊ ഇതാണ് എന്റെ സോൾമേറ്റ്. അങ്ങനെയൊക്കെയുള്ള തെറ്റായ ചിന്തകൾ നിങ്ങളെ നിന്ന് വിട്ടുപോകട്ടെ. എല്ലാം ദൈവത്തോട് തുറന്ന് പറയുക. ദൈവം ഇടയ്ക്ക് എങ്ങനെയും വെച്ച് നമ്മളെ തിരിച്ചു പിടിക്കും, അല്ലെങ്കിൽ ആ സ്വരം കേൾക്കാൻ ശ്രമിക്കുക. ദൈവം എങ്ങനെയും നമ്മളെ തിരിച്ചു കൊണ്ടുവരും. ഈശോയായിട്ട് ഒരു ഒരു എവിടെയെങ്കിലും ഒരു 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 കുളത്ത് ദൈവത്തിന്റെ കയ്യിൽ കൊടുക്കുക, ഒരു പിടുത്തം ദൈവത്തിന്റെ കയ്യിൽ കൊടുക്കുക. എങ്ങനെയും നമ്മളെ ദൈവം തിരിച്ചു കൊണ്ടുവരും. കുറച്ച് നാണക്കേടും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണെങ്കിലും നമ്മുടെ വലിയ കുഴിയിലേക്ക് വിടാതെ, വലിയ പാപത്തിലേക്ക് വിടാതെ ദൈവം നമ്മളെ തിരിച്ചു കൊണ്ടുവരും. അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടാവട്ടെ. ഒരിക്കലും കൂടുതൽ ഇരുട്ടിലേക്ക് നിങ്ങളുടെ ജീവിതം പോകാതിരിക്കണം. നമ്മൾ സ്നേഹമായിരിക്കാം തിരിയുന്നത്, നമ്മളൊരു വെളിച്ചമായിരിക്കാം തിരിയുന്നത്, പക്ഷെ കൂടുതൽ കൂടുതൽ ഇരുട്ടിലേക്ക് പോകുന്ന അവസ്ഥയായിരിക്കും. അതുണ്ടാകാതിരിക്കട്ടെ. പാപത്തെ താലോലിക്കരുത്. പാപം പാപമാണ് അതിന്, നമ്മൾ എന്ത് പേരിട്ട് വിളിച്ചാലും പാപം തന്നെയാണ്. പാപം ചെയ്യാതിരിക്കാൻ നിങ്ങൾക്ക് എല്ലാവരും സാധിക്കണം. ചെയ്താൽ തന്നെയും എത്രയും പെട്ടെന്ന് ഏറ്റുപറഞ്ഞ് മത്തലനയുടെ മനോഭാവത്തോടു കൂടെ തിരിച്ചു വരാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും അവിടെ ഒരു വാതിൽ തുറന്നിട്ടിട്ടുണ്ട്. പാപങ്ങൾ കഴുകിക്കളയുന്ന കർത്താവിന്റെ സ്നേഹം നിങ്ങളെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.